Welcome back everyone. Next we are going to discuss about washing machine. നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഹോം അപ്ലയൻസ് ആണ് വാഷിംഗ് മെഷീൻ എന്ന് പറയുന്നത്. എന്താണ് വാഷിംഗ് മെഷീൻ്റെ പർപ്പസ്? ഇറ്റ് ഈസ് യൂസ്ഡ് ടു വാഷ് ക്ലോത്ത്സ്. ഓക്കെ, ക്ലോത്ത്സ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യാറ്. ഇനി വാഷിംഗ് എന്തൊക്കെയാണ് അതിൻ്റെ നമുക്ക് പഠിക്കാനുള്ളതെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഓഫ് ഓൾ വാഷിംഗ് മെഷീൻ്റെ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ഉണ്ട്. അതിനുശേഷം ടൈപ്സ് ഓഫ് വാഷിംഗ് മെഷീൻ നമുക്ക് പഠിക്കാനുണ്ട്, അതിൻ്റെ ക്ലാസിഫിക്കേഷനും പിന്നെ അതിൻ്റെ പാർട്സും. അത് കഴിഞ്ഞ് നമ്മൾ വെറ്റ് ഗ്രൈൻഡറും കൂടി നോക്കും, ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ. വാഷിംഗ് മെഷീൻ ഈസ് എ ഇലക്ട്രോണിക് ഹോം അപ്ലയൻസ് യൂസ്ഡ് ടു വാഷ് വാരിയസ് ക്ലോത്ത്സ് വിത്തൗട്ട് എനി ഫിസിക്കൽ എഫേർട്ട്. വാരിയസ് ക്ലോത്ത്സ് ഒരു ഫിസിക്കൽ എഫേർട്ടൊന്നും കൂടാതെ തന്നെ നമുക്ക് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വാഷിംഗ് മെഷീൻ എന്ന ഇലക്ട്രോണിക് ഹോം അപ്ലയൻസ് നമ്മൾ ഉപയോഗിക്കുന്നത്. വാഷിംഗ് മെഷീനിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുക? പുട്ട് ദ ക്ലോത്ത്സ് ഇൻ മെഷീൻ ആൻഡ് സെലക്ട് ദ വാഷ് മോഡ്. ക്ലോത്ത്സ് വാഷിംഗ് മെഷീനിൽ ഇട്ടതിന് ശേഷം മോഡ് സെലക്ട് ചെയ്യും ആദ്യം. ദെൻ ഇറ്റ് ഓട്ടോമാറ്റിക്കലി ടേക്ക് റിക്വയർഡ് എമൗണ്ട് ഓഫ് വാട്ടർ ആൻഡ് ഡിറ്റർജൻറ്റ്. അത് ഓട്ടോമാറ്റിക്കലി അതിനാവശ്യമായിട്ടുള്ള വാട്ടറും ഡിറ്റർജൻറ്റും അപ്പോൾ എടുത്തോളൂ. ടൈപ്പ് ഓഫ് വാഷിംഗ് മെഷീൻ ഡിപ്പെൻഡിങ് ഓൺ ലോഡിംഗ്. കൺട്രോൾ അനുസരിച്ചും ലോഡിംഗ് അനുസരിച്ചിട്ടും വാഷിംഗ് മെഷീനെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. കൺട്രോൾ അനുസരിച്ചിട്ട് വാഷിംഗ് മെഷീനെ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ എന്നും ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ എന്നും ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിപ്പെൻഡിങ് ഓൺ ലോഡിംഗ് ദ വാഷിംഗ് മെഷീൻ ഈസ് ക്ലാസിഫൈഡ് ആസ് ടോപ്പ് ലോഡിംഗ് വാഷിംഗ് മെഷീൻ, ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീൻ. ലോഡിംഗ് അനുസരിച്ചിട്ട് ടോപ്പ് ലോഡിംഗ് വാഷിംഗ് മെഷീൻ എന്നും ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീൻ എന്നും തരംതിരിച്ചിട്ടുണ്ട്. ഇത് വാഷിംഗ് മെഷീൻ്റെ കൺസ്ട്രക്ഷൻ ഡീറ്റെയിൽസ് ആണ്. ഈ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഇതിൻ്റെ പൾസേറ്ററാണ്. ഇതിൻ്റെ വാട്ടർ സ്ട്രെയിനർ. ഈ കാണുന്നത് തേർഡ് വൺ ഇസ് വാഷ് ഡ്രം. ഇത് വാഷ് ഡ്രം ആണ്. ഇത് വാട്ടർ ലെവൽ സെലക്ടർ ആണ്. ദെൻ ദിസ് ഫിഫ്ത്ത് വൺ ഈസ് ലിൻഡ് ഫിൽറ്റർ. ഇതാണ് ഇതിൻ്റെ വാഷ് ടൈമർ. ഇതിൻ്റെ വാട്ടർ ഇൻലെറ്റ് പൈപ്പാണ്. പിന്നെ ഈ കാണുന്നത് ഡ്രെയിൻ ഹോസ് ആണ്. പിന്നെ ഇതിൻ്റെ സ്ക്രബ്ബറാണ്. ഈ കാണുന്നത് ഇതിൻ്റെ സ്പിൻ ഡ്രം. പിന്നെ ഈ കാണുന്നത് നമുക്ക് ഓൾറെഡി അറിയാം എന്താണ്, 3 പിൻ പ്ലഗ് ആണ്. പിന്നെ ഇതാണ് ഈ സ്പിൻ ഡ്രമ്മിൻ്റെ കവർ. സോ വി ക്യാൻ സേ സ്പിൻ ഡ്രം കവർ. ദെൻ സ്പിൻ ടൈമറാണ് ഈ കാണുന്നത്. ഇനി ഇവിടെ ഈ കാണുന്നതാണ് എജിറ്റേറ്റർ ഡയറക്ഷൻ സ്വിച്ച്. പിന്നെ ഈ കാണുന്നത് വാട്ടർ ഇൻലെറ്റ് ഔട്ട്ലെറ്റ് നോബാണ്. പിന്നെ ഇത് വാട്ടർ ഇൻലെറ്റ് നോബ് ഫോർ സ്പൈനിങ്. ദീസ് ആർ ദ കൺസ്ട്രക്ഷൻ ഡീറ്റെയിൽസ്. അത് ഓരോന്നും എന്താണെന്നുള്ളത് ഇവിടെ എഴുതിയിട്ടുണ്ട്. ആ പിക്ചറിന് താഴെയായിട്ട് ഇത് നോട്ട് ചെയ്യേണ്ടതാണ്. ഇനി നമ്മൾ അതിൻ്റെ ക്ലാസിഫിക്കേഷനിലേക്ക് പോവാണ്. ഫസ്റ്റ് വൺ ഇസ് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ. This has separate tubs vessels for washer and dryer. ഈ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീന് സെപ്പറേറ്റ് ടബുകൾ വെസൽസ് ഉണ്ടാവും. അതായത് വാഷ് ചെയ്യാനും ഡ്രൈ ചെയ്യാനും, തുണി വാഷ് ചെയ്യാനും അതുപോലെ ഉണക്കാനും വേണ്ടിയിട്ട് സെപ്പറേറ്റ് വെസൽസ് ഉണ്ടാവും, വേറെ ടബ്. ദേ ഹാവ് സെപ്പറേറ്റ് ടൈമേഴ്സ്. അതുപോലെ തന്നെ അവയ്ക്ക് സെപ്പറേറ്റ് ടൈമേഴ്സ് ഉണ്ടാവും. ഉണക്കാൻ വേണ്ടിയിട്ട്, ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്ര ടൈം, അതേപോലെ വാഷ് ചെയ്യാൻ ഇത്ര ടൈം, അത് സെറ്റ് ചെയ്യാൻ വേണ്ടി സെപ്പറേറ്റ് ടൈമേഴ്സ് ഉണ്ടായിരിക്കും. വാഷിംഗ് ടബ് ഓപ്പറേറ്റ് അറ്റ് ലോവർ സ്പീഡ്, ഡ്രയർ ടബ് ഓപ്പറേറ്റ് അറ്റ് ഹയർ സ്പീഡ്. ഈ ഡ്രയർ ടബാണ് ഹയർ സ്പീഡിൽ ഓപ്പറേറ്റ് ചെയ്യുക, എന്നാൽ വാഷിംഗ് ടബ് എന്ന് പറയുന്നത് ലോവർ സ്പീഡിലായിരിക്കും ഓപ്പറേറ്റ് ചെയ്യുന്നത്. ടു വാഷ് ദ ക്ലോത്ത്സ്, പുട്ട് ദ ക്ലോത്ത്സ് ഇൻ ദ വാഷ് വെസൽ, പുട്ട് എ സഫിഷ്യൻറ്റ് ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ ആൻഡ് ഡിറ്റർജൻറ്റ് ആൻഡ് ദെൻ സെറ്റ് ദ ടൈമർ. ക്ലോത്ത് വാഷ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ആദ്യം ക്ലോത്ത്സ് വാഷ് വെസലിലേക്ക് പുട്ട് ചെയ്യുക.
put the clothes in wash vessel. Then നമ്മൾ സഫീഷ്യൻറ്റ് എമൗണ്ട് ഓഫ് വാട്ടറും ഡിറ്റർജൻറ്റും ആഡ് ചെയ്യുക. എന്നിട്ട് ടൈമർ സെറ്റ് ചെയ്യുക. എത്ര ടൈമാണത് വാഷ് ചെയ്യേണ്ടതെന്നുള്ള ടൈമർ സെറ്റ് ചെയ്യുക. ആഫ്റ്റർ ദാറ്റ് സ്പെസിഫിക് ടൈം ദ മെഷീൻ വിൽ സ്റ്റോപ്പ്. നമ്മൾ സെറ്റ് ചെയ്ത ടൈമിന് ശേഷം ആ മെഷീൻ എന്ത് ചെയ്യും? ഓഫായി പോകും. വാട്ടർ ഫ്രം ദ വാഷ് ടബ് ഷുഡ് ബി ഡ്രെയിൻ ഔട്ട് ആൻഡ് ഫിൽഡ് ഫ്രഷ് വാട്ടർ ഫോർ റിൻസിങ് പർപ്പസ്. അതിലുള്ള വാട്ടർ നമ്മൾ റിമൂവ് ചെയ്തിട്ട് റിൻസിങ്ങിന് വേണ്ടിയിട്ട് ഫ്രഷ് വാട്ടർ നമ്മൾ പിന്നെ അപ്ലൈ ചെയ്യണം. ഫൈനലി എന്താ ചെയ്യുക? ദെൻ റിമൂവ് ദ ക്ലോത്ത്സ് ആൻഡ് പുട്ട് ദം ഇൻ ഡ്രയർ ടബ് ആൻഡ് സെറ്റ് ടൈമിംഗ് ഫോർ ഡ്രൈ. ആ ക്ലോത്ത്സ് വാഷ് ചെയ്ത ക്ലോത്ത്സ് അവിടെ നിന്ന് റിമൂവ് ചെയ്തിട്ട് നമ്മൾ അടുത്ത ടബായിട്ടുള്ള ഡ്രയർ ടബിലേക്ക്, ഉണക്കാനുള്ള ടബിലേക്ക് അത് ക്ലോത്ത്സ് പുട്ട് ചെയ്യണം, ഇടണം. എന്നിട്ട് എന്ത് ചെയ്യും? അതിന് വേണ്ട ടൈം സെറ്റ് ചെയ്യണം. ഇതാണ് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിൽ ചെയ്യേണ്ടത്. ഇത് അതിൻ്റെ കൺസ്ട്രക്ഷൻ്റെ സെമി ഓട്ടോമാറ്റിക്കിൻ്റെ സിംപ്ലസ്റ്റ് ചെയ്തിട്ടുള്ളൊരു കൺസ്ട്രക്ഷനാണ്. എക്സാമിന് ചോദിക്കുകയാണെങ്കിലൊക്കെ നിങ്ങൾക്ക് ഈ കൺസ്ട്രക്ഷൻ വരച്ച് എക്സ്പ്ലെയിൻ ചെയ്യാവുന്നതാണ്. വാഷ് ടബാണ് ഈ കാണുന്നത്. എജിറ്റേറ്റർ എന്ന് പറയുന്നത് എന്താ? ഇതിനെ റിൻസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ വൈബ്രേറ്റ് ചെയ്യിപ്പിക്കാൻ, ഇളക്കി മറിക്കാനൊക്കെയാണ് ഈ എജിറ്റേറ്റർ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതതിൻ്റെ ഡ്രൈവ് മോട്ടോറും ഗിയർ കേസാണ്. ഇത് ടു ഡ്രെയിൻ, ഇത് ഡ്രെയിൻ പമ്പ്, ഡ്രെയിൻ ഔട്ട് ചെയ്യാനുള്ളതാണത്. ഇത് ഡ്രെയിൻ പമ്പ്. ഇതെൻ്റെ സ്പിൻ ടബാണ്. പിന്നെ ക്ലച്ച്, സ്പിൻ സിലിണ്ടർ, ഡ്രൈവ് ബെൽറ്റ്. ഓക്കെ, ഇനി നമ്മൾ നെക്സ്റ്റ് ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ് പറയാൻ പോകുന്നത്. ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ കണ്ടെയ്ൻ സിംഗിൾ ടബ് ഇസ് ഫോർ വാഷിംഗ്, റിൻസിങ് ആൻഡ് ഡ്രൈയിങ്. വാഷ് ചെയ്യാനും റിൻസ് ചെയ്യാനും ഡ്രൈ ചെയ്യാനും ഒരൊറ്റ സിംഗിൾ ടബ് മതി. എന്നാൽ തൊട്ട് മുൻപ് പഠിച്ച സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിൽ ഡ്രൈ ചെയ്യാനും വാഷ് ചെയ്യാനും സെപ്പറേറ്റ് ആയിട്ടുള്ള വെസൽസ്, ടബുകൾ വേണമായിരുന്നു. ഇവിടെ ഒറ്റ ടബ് മതി നമുക്ക് രണ്ട് പർപ്പസിനും കൂടിയിട്ട്. Depending on the weight of cloths, the machine takes sufficient amount of water and detergent automatically and set the timer for washing and drying automatically. ഇതിൽ ക്ലോത്തിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ട് ഈ മെഷീൻ ആവശ്യമുള്ള എമൗണ്ട് ഓഫ് വാട്ടർ എടുക്കും. അതുപോലെ തന്നെ ആവശ്യമുള്ള ഡിറ്റർജൻറ്റും ഓട്ടോമാറ്റിക്കലി എടുക്കും. അതിനുശേഷം ഓട്ടോമാറ്റിക്കലി അതിനാവശ്യമായിട്ടുള്ള ഉണങ്ങാനും വാഷ് ചെയ്യാനും ആവശ്യമായിട്ടുള്ള ടൈമും സെറ്റ് ചെയ്യും. ഇതൊക്കെ ഓട്ടോമാറ്റിക്കലി നടക്കും. എന്നാൽ തൊട്ട് മുൻപ് പഠിച്ച സെമി ഓട്ടോമാറ്റിക്കിൽ ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണമായിരുന്നു. അതായത് യൂസർ സെറ്റ് ചെയ്ത് കൊടുക്കണം. എമൗണ്ട് ഓഫ് വാട്ടർ, ഡിറ്റർജൻറ്റ്, അതേപോലെ ടൈമറൊക്കെ കൊടുക്കേണ്ടത് യൂസറാണ്. പക്ഷേ ഇവിടെ എല്ലാം ഓട്ടോമാറ്റിക്കലി ആ ക്ലോത്തിൻ്റെ വെയിറ്റ് അനുസരിച്ച് എല്ലാം ഓട്ടോമാറ്റിക്കലി എടുത്തോളും. ഇനി ഇവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ദ ഓൺലി തിങ് ദാറ്റ് വി ഹാവ് ടു ഡു ഇസ് പുട്ട് ദ ഡിറ്റർജൻറ്റ് ഫ്രം ടൈം ടു ടൈം, പ്രൊവൈഡ് വാട്ടർ കണക്ഷൻ ആൻഡ് പുട്ട് ദ ക്ലോത്ത്സ്. ക്ലോത്ത് ഇടുക എന്നുള്ളതാണ് ആദ്യത്തെ പർപ്പസ്. പിന്നെ വാട്ടർ കണക്ഷൻ പ്രൊവൈഡ് ചെയ്യണം. വാട്ടർ ആവശ്യമുള്ളത് എടുത്തോളും, പക്ഷേ നമ്മൾ പൈപ്പ് വെച്ചിട്ട് വാട്ടർ അവിടേക്ക് പ്രൊവൈഡ് ചെയ്യണം. പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഡിറ്റർജൻറ്റ് ആദ്യമേ നമ്മൾ കരുതി വെക്കണം, അത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഡിറ്റർജൻറ്റ് മെഷീൻ ഓട്ടോമാറ്റിക്കലി എടുത്തോളും. ഓക്കെ, ഈ മെഷീൻ ഈ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് വർക്ക് ചെയ്യണമെങ്കിൽ ഇതിനെന്താണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ മൈക്രോ പ്രോഗ്രാമറാണ്. ദിസ് മെഷീൻ യൂസ് മൈക്രോ പ്രോഗ്രാമർ. നെക്സ്റ്റ് ക്ലാസിഫിക്കേഷനാണ് ടോപ്പ് ലോഡിംഗ് ആൻഡ് ഫ്രണ്ട് ലോഡിംഗ് മെഷീൻ. ലോഡിംഗ് അനുസരിച്ചിട്ട് രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ടായിരുന്നു, ടോപ്പ് ലോഡിങ്ങും ഫ്രണ്ട് ലോഡിങ്ങും. ടോപ്പ് ലോഡിംഗ് ഒന്നുമില്ല, ഈ ടോപ്പിലായിരിക്കും അതിൻ്റെ കവറിങ് കൊടുത്തിട്ടുണ്ടാവുക. ഇതിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ക്ലോത്ത് ഇടുക. ഇനി ഫ്രണ്ട് ലോഡിംഗ് എന്ന് പറയുന്നത് ഫ്രണ്ട് സൈഡിലാണ് ഇതിൻ്റെ ഓപ്പൺ കൊടുത്തിട്ടുണ്ടാവുക കവറിങ്. അപ്പോൾ ഇതിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്ലോത്ത് ഇടേണ്ടത്. ഇതാണ് ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീനും ഇത് ടോപ്പ് ലോഡിംഗ് വാഷിംഗ് മെഷീൻ. ടോപ്പ് ലോഡിംഗ് വാഷിംഗ് മെഷീൻ. In this washing machine, the clothes are loaded and unloaded from the top of the washing machine. വാഷിംഗ് മെഷീൻ്റെ ടോപ്പ് ഭാഗത്താണ് എന്ത് ചെയ്യേണ്ടത്, ക്ലോത്ത്സ് ലോഡ് ചെയ്യേണ്ടതും അൺലോഡ് ചെയ്യേണ്ടതും ഇടേണ്ടതും എടുക്കേണ്ടതും. Then there is a cover at the top that help loading and unloading clothes to the vessel. അതിൻ്റെ ടോപ്പിലൊരു കവർ ഉണ്ടായിരിക്കും ലോഡ് ചെയ്യാനും അൺലോഡ് ചെയ്യാനും വേണ്ടിയിട്ട്. The top loading machine employs agitated type washing techniques. ഇതിൽ ടോപ്പ് ലോഡിംഗ് വാഷിംഗ് മെഷീനിൽ ഉപയോഗിക്കുന്നത് എജിറ്റേറ്റഡ് ടൈപ്പ് ആയിട്ടുള്ള വാഷിംഗ് ടെക്നിക്കാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എജിറ്റേറ്റഡ് ടൈപ്പ് വാഷിംഗ് ടെക്നിക്കാണ് യൂസ് ചെയ്യുന്നത്.
ദ യൂസർ ഡോണ്ട് വാണ്ട് ടു ബെൻഡ് ബോഡി വൈൽ ലോഡിങ് ക്ലോത്ത്സ്. അതിൻ്റെ ടോപ്പിലാണ് എന്ത് വരുന്നത്, കവർ വരുന്നത് അല്ലേ, ടോപ്പ് കവർ വരുന്നത്, ക്ലോത്ത് ഇടുന്നത് മുകൾ ഭാഗത്തിലൂടെയാണ്. അപ്പോൾ നമുക്ക് യൂസറിന് ബെൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കുനിഞ്ഞോ വളഞ്ഞോ ഒന്നും നിൽക്കേണ്ട, ഡയറക്റ്റായിട്ട് തന്നെ അതിലേക്ക് ഇടാവുന്നതാണ്. ഇനി നെക്സ്റ്റ് ഫ്രണ്ട് ലോഡിങ് വാഷിംഗ് മെഷീൻ. ആൻഡ് ദിസ് മെഷീൻ ദ ക്ലോത്ത്സ് ആർ ലോഡഡ് ഫ്രം ദ ഫ്രണ്ട് സൈഡ്. അപ്പോൾ ഫ്രണ്ട് സൈഡിൽ നിന്ന് വേണം ക്ലോത്ത്സ് ലോഡ് ചെയ്ത് കൊടുക്കാൻ, അതേപോലെ റിമൂവ് ചെയ്യുകയാണെങ്കിൽ കൂടി. അപ്പോൾ യൂസർ എന്ത് ചെയ്യേണ്ടി വരും, ബെൻഡൊക്കെ ചെയ്യേണ്ടി വരും അല്ലേ, അത് എടുക്കാനും ഇടാനും ഒക്കെ. ദിസ് മെഷീൻ കൺസ്യൂം ലെസ് ഇലക്ട്രിക് എനർജി, വാട്ടർ ആൻഡ് ഡിറ്റർജൻറ്റ്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ മെഷീൻ കുറച്ച് ഇലക്ട്രിക് എനർജിയെ യൂസ് ചെയ്യുള്ളൂ, അതുപോലെ തന്നെ വാട്ടറും ഡിറ്റർജൻറ്റൊക്കെ വളരെ കുറച്ച് മതി. Compared to top loading washing machine, front loading machine gives better washing result. ഈ ഫ്രണ്ട് ലോഡിംഗ് മെഷീനാണ് നല്ല വാഷിംഗ് റിസൾട്ട് തരിക. ആരെ കമ്പയർ ചെയ്യുമ്പോൾ, നമ്മൾ തൊട്ട് മുൻപ് പഠിച്ച ടോപ്പ് ലോഡിംഗ് വാഷിംഗ് മെഷീനെ കമ്പയർ ചെയ്യുമ്പോൾ. ദിസ് മെഷീൻ യൂസ് ഡ്രം ടൈപ്പ് വാഷ് ടെക്നിക്. ഇത് ഡ്രം ടൈപ്പ് വാഷ് ടെക്നിക്കാണ് ഉപയോഗിക്കുന്നത്. തൊട്ട് മുൻപ് പഠിച്ച ടോപ്പ് ലോഡിങ്ങിൽ എജിറ്റേറ്റർ ടൈപ്പ് ആയിരുന്നു ടെക്നിക്ക് ഉപയോഗിച്ചിരുന്നത്. ഇനി നമ്മൾ പഠിക്കുന്നത് വെറ്റ് ഗ്രൈൻഡർ ആണ്. അത്രയും നമുക്ക് വാഷിംഗ് മെഷീനെ കുറിച്ച് പഠിക്കാനുള്ളൂ. നെക്സ്റ്റ് ഇസ് വെറ്റ് ഗ്രൈൻഡർ. വൺ ഓഫ് ദ ഇമ്പോർട്ടൻറ്റ് ഹൗസ് ഹോൾഡ് അപ്ലയൻസ് ആണ് വെറ്റ് ഗ്രൈൻഡർ എന്ന് പറയുന്നത്. ഇറ്റ് ഇസ് വൺ ഓഫ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഹൗസ് ഹോൾഡ് അപ്ലയൻസ്. ദ വെറ്റ് ഗ്രൈൻഡർ ക്ലാസിഫിക്കേഷൻ ഡിപ്പെൻഡ്സ് ഓൺ. ഇതിൻ്റെ ക്ലാസിഫിക്കേഷനാണ് ഈ കാണുന്നത്. സ്റ്റോൺ റൊട്ടേറ്റിംഗ് ടൈപ്പ്, കണ്ടെയ്നർ റൊട്ടേറ്റിംഗ് ടൈപ്പ്, ടിൽറ്റിംഗ് ടൈപ്പ്, ദാറ്റ് ഈസ് ബോത്ത് സ്റ്റോൺ ആൻഡ് കണ്ടെയ്നർ റൊട്ടേറ്റിംഗ് ടൈപ്പ്, ദെൻ കണ്ടെയ്നർ റൊട്ടേറ്റിംഗ് പ്രഷർ ടൈപ്പ്. അതിൽ ഈ കണ്ടെയ്നർ റൊട്ടേറ്റിംഗ് ടൈപ്പാണ് കണ്ടെയ്നർ റൊട്ടേറ്റിംഗ് ടൈപ്പാണ് സാധാരണയായിട്ട് ഉപയോഗിക്കാറ്. മോസ്റ്റ് കോമൺ വെറ്റ് ഗ്രൈൻഡർ യൂസ്ഡ് ഇൻ ഹൗസ് ഹോൾഡ് സിസ്റ്റം ഇസ് കണ്ടെയ്നർ റൊട്ടേറ്റിംഗ് ടൈപ്പ്. കണ്ടു ഇതിൻ്റെ പാർട്സൊക്കെ. ദിസ് ഈസ് ദ മോട്ടർ, ഇതിൻ്റെ ഗ്രൈൻഡർ സ്റ്റോൺ ആണ്. ഓക്കെ, ദെൻ ഇത് ബിയറിങ്, ഇത് ഡ്രൈവറിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്, അഡ്ജസ്റ്റബിൾ ഡ്രൈവർ. ഇതിൻ്റെ വേർട്ടിക്കൽ സ്റ്റാൻഡാണ്, ഇത് അതിൻ്റെ ചെയിനാണ്. ദെൻ ഗ്രൈൻഡർ സ്റ്റോൺ സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ഇത് 3 പിൻ പ്ലഗ്, ഇതാണ് ഇതിൻ്റെ മോട്ടർ വരിക, ഇവിടെയാണ് അതിൻ്റെ മോട്ടർ. ദെൻ ഇതതിൻ്റെ പുള്ളിയാണ് ഈ കാണുന്നത്, പുള്ളീസാണ്. ഇത് ആ പുള്ളിക്ക് കണക്ട് ചെയ്യാനുള്ള ബെൽറ്റ്, ഇതാണ് അതിൻ്റെ ഡ്രൈവർ വീല്, ഇത് അതിൻ്റെ ഡ്രമ്മാണ്. ഓക്കെ, സോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്സ് മോട്ടോർ, ഗ്രൈൻഡർ സ്റ്റോണ്, കണ്ടെയ്നർ, പുള്ളി, ബെൽറ്റ്, ഫ്രെയിം ആൻഡ് സ്റ്റാൻഡ്. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ സെക്കൻഡ് ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഒരുപാട് ഹോം അപ്ലയൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുകയുണ്ടായി അല്ലേ. മോട്ടോർ ബേസ്ഡ് ഹോം അപ്ലയൻസിൽ നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഏതായിരുന്നു? നമ്മൾ സീലിംഗ് ഫാൻ പഠിച്ചു, ടേബിൾ ഫാൻ പഠിച്ചു, മിക്സർ പഠിച്ചു, ഗ്രൈൻഡർ പഠിച്ചു, വാഷിംഗ് മെഷീൻ പഠിച്ചു അല്ലേ. സോ ദാറ്റ്സ് ഓൾ അബൌട്ട് സെക്കൻഡ് ചാപ്റ്റർ. താങ്ക് യു.